ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചില്ലേ, അതായത് ഭൂമിയുടെ ഭ്രമണം, പരിക്രമണം, അച്ചുതണ്ടിന്റെ സമാന്തരത, അതുപോലെ ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നമ്മളെല്ലാവരും എന്ത് ചെയ്തു, നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത് സൂര്യന്റെ അയനം. അതായത് സൂര്യന് ഉത്തരായന രേഖക്കും ദക്ഷിണായന രേഖക്കും ഇടയിൽ ആപേക്ഷികമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സ്ഥാനമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സൂര്യന്റെ അയനം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു ചിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഭൂമധ്യരേഖ, അതുപോലെ ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ. ഭൂമധ്യരേഖ വടക്കായിട്ടാണ്, ഉത്തരായന രേഖ തെക്കായിട്ട് ദക്ഷിണായന രേഖയെ നമുക്ക് കാണാന് സാധിക്കുന്നുണ്ട് അല്ലെ. അപ്പോ ഈ ഉത്തരായന രേഖക്കും ദക്ഷിണായന രേഖക്കും ഇടയിൽ സൂര്യന്റെ ആപേക്ഷികമായിട്ട് സ്ഥാനമാറ്റം സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സൂര്യന്റെ അയനം എന്ന് പറയുന്നത്. ഇനി ഈ സൂര്യന്റെ അയനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് എന്തനുഭവപ്പെടുന്നത്, ഭൂമിയിൽ ഋതുക്കൾക്ക് കാരണമാകുന്നത്. സൂര്യന്റെ അയനം മൂലം എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമിയിൽ സൂര്യപ്രകാശം പതിക്കുന്നതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട് അല്ലെ. അപ്പോ ഈ ഏറ്റക്കുറച്ചിലിന്റെ ഫലമായിട്ട് ആറുമാസം ഉത്തരാർദ്ധ ഗോളത്തിലും ആറുമാസം ദക്ഷിണാർദ്ധ ഗോളത്തിലും സൂര്യരശ്മികൾ എന്ത് ചെയ്യും, ലംബമായിട്ട് പതിക്കും. അങ്ങനെ ആ പതിക്കുന്ന ഭാഗങ്ങളിൽ എന്തായിരിക്കും, ചൂട് കൂടുതലായിരിക്കും. എന്നാൽ ചെരിഞ്ഞ് പതിക്കുന്ന പ്രദേശങ്ങള്, അതായത് ധ്രുവങ്ങളിൽ എന്തായിരിക്കും, ചൂടിന്റെ അളവ് കുറവായിരിക്കുകയും ചെയ്യും. ഇനി ഈ സൂര്യന്റെ അയനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് എന്തൊക്കെയാ, വസന്തകാലം, ഗ്രീഷ്മകാലം, ഹേമന്തകാലം, ശൈത്യകാലം, ഇങ്ങനെ വ്യത്യസ്ത ഋതുക്കള് അനുഭവപ്പെടുന്നത്. അപ്പോ വസന്തകാലം, ഗ്രീഷ്മകാലം, ഹേമന്തകാലം, ശൈത്യകാലം ഇവയൊക്കെ അനുഭവപ്പെടുന്ന ഏതിന്റെ ഫലമായിട്ടാണ്, വ്യത്യസ്ത ഋതുക്കളുടെ ഫലം അല്ലെ. അതായത് ഈ സൂര്യന്റെ അയനത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള വസന്തകാലം, ഗ്രീഷ്മകാലം, ഹേമന്തകാലം, ശൈത്യകാലമൊക്കെ അനുഭവപ്പെടുന്നത്. വർഷം മുഴുവനും ഉയർന്ന തോതിൽ, അല്ലെങ്കിൽ വർഷം മുഴുവനും സൂര്യപ്രകാശം ലഭിക്കുന്ന പ്രദേശമാണേത്, ഉഷ്ണമേഖലാ പ്രദേശം. ഇവിടെ എന്തായിരിക്കും, ഋതുക്കൾ പ്രകടമായ മാറ്റങ്ങളൊന്നും നമുക്ക് കാണാന് സാധിക്കുന്നില്ല. കാരണം ഇവിടെ എന്താണ്, താപം, ചൂട് കൂടുതലായിട്ടാണ് നമുക്ക് കാണാന് സാധിക്കുന്നത്. എന്നാൽ മിതോഷ്ണ മേഖലാ പ്രദേശങ്ങൾ, അതായത് മധ്യ അക്ഷാംശ മേഖലാ പ്രദേശങ്ങളിൽ എന്തായിരിക്കും, ഋതുക്കളുടെ സവിശേഷതകളൊക്കെ എന്ത് ചെയ്യും, നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സൂര്യന്റെ അയനവും അതിലെ നാല് സ്ഥാനങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പറയാനുണ്ട്. ഒന്ന് മാർച്ച് 21, അതുപോലെ ജൂൺ 21, സെപ്റ്റംബർ 23, ഡിസംബർ 22. മാർച്ച് 21, എല്ലാവരും നോക്കൂ മാർച്ച് 21. ടെക്സ്റ്റ് ബുക്കിൽ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നോക്കുക, അല്ലെങ്കിൽ PDF ഉപയോഗിച്ച് നോക്കുക. അപ്പൊ അതിൽ നമുക്ക് കാണാം, ആ ഗ്ലോബില് കാണുന്നുണ്ടല്ലേ, മാർച്ച് 21 ഒരു ഭാഗത്ത് എന്താണ്, നന്നായിട്ട് ഇരുണ്ടതാണ്, അവിടെ പ്രകാശമില്ലേ, മറുവശത്ത് എന്തുണ്ട്, പ്രകാശം നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോ ഈ മാർച്ച് 21 സൂര്യരശ്മികൾ ഭൂമധ്യ രേഖയിൽ എന്ത് ചെയ്യും, ലംബമായിട്ട് പതിക്കുന്നുണ്ട്. അങ്ങനെ ലംബമായിട്ട് പതിക്കുമ്പോ ഇരു അർദ്ധഗോളങ്ങൾ, അതായത് ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും പകലിന്റെ ദൈർഘ്യം തുല്യമായിട്ടാണ് കാണുന്നത്. ഇതിനെയാണ് സമരാത്ര ദിനം അല്ലെങ്കിൽ വിഷു എന്ന് പറയുന്നത്. ഇനി അതേസമയം തന്നെ സെപ്റ്റംബർ 23 നോക്കി നമുക്ക് കാണാം, ഒരു ഭാഗം മുഴുവൻ എന്താണ്, പ്രകാശം കൊണ്ട് നിറഞ്ഞതാണ്, മറുവശത്ത് ഇരുട്ടാണ്, ഒരു നിഴലാണ് നമുക്ക് കാണുന്നത്. അപ്പോ ആ ദിവസവും സെപ്റ്റംബർ 23 സൂര്യരശ്മികൾ ഭൂമധ്യ രേഖയിൽ എന്ത് ചെയ്യാണ്, ലംബമായിട്ട് പതിക്കുകയാണ് ചെയ്യുന്നത്. ആ ദിവസവും നമുക്ക് എന്തായിരിക്കും, ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും പകലിന്റെ ദൈർഘ്യം തുല്യമായിരിക്കും. അതായത് രാവും പകലൊക്കെ മാർച്ച് 21 സെപ്റ്റംബർ 23 തുല്യമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പറയുന്ന പേരാണ് എന്ത്, സമരാത്ര ദിനം അല്ലെങ്കിൽ വിഷുവം എന്നറിയപ്പെടുന്നു. ഇനി നോക്കൂ, മാർച്ച് 21 മുതൽ ജൂൺ 21 വരെയുള്ള കാലയളവ്, അതായത് സൂര്യന്റെ സ്ഥാനം ഭൂമധ്യ രേഖയിൽ നിന്നും ഉത്തരാർദ്ധ ഗോളത്തിലേക്ക് നീങ്ങുന്നു. അങ്ങനെ ജൂൺ 21 സൂര്യന്റെ സ്ഥാനം ഉത്തരായന രേഖക്ക് മുകളിലായിരിക്കും. ഈ ദിവസത്തെ നമ്മൾ പറയുന്ന പേരാണ് ഗ്രീഷ്മ അയനാന്ത ദിനം.
ഈ സമയത്ത് ഉത്തരാർദ്ധ ഗോളത്തിലാണ് സൂര്യന്റെ സ്ഥാനം നമ്മൾ പറഞ്ഞല്ലേ. ഈ ഉത്തരാർദ്ധ ഗോളത്തിൽ ഈ സമയത്ത് പകലിന്റെ ദൈർഘ്യം കൂടുതലും രാത്രിയുടെ ദൈർഘ്യം എന്തായിരിക്കും കുറവുമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാർച്ച് 21 മുതൽ ജൂൺ 21 വരെയുള്ള ഈ കാലത്തെ നമുക്ക് ഏത് പേരിൽ അറിയപ്പെടാം, വസന്തകാലം എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഉത്തരാർദ്ധ ഗോളത്തിലെ വസന്തകാലം അനുഭവപ്പെടുന്നത് മാർച്ച് 21 ജൂൺ 21 ഈ കാലയളവിലായിട്ടാണ് നമുക്ക് വസന്തകാലം അനുഭവപ്പെടുന്നത്. ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 ആകുമ്പോഴേക്കും സൂര്യന്റെ സ്ഥാനം വീണ്ടും ഉത്തരായന രേഖയിൽ നിന്നും എങ്ങോട്ടേക്ക് നീങ്ങുന്നു, ഭൂമധ്യ രേഖയിലോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോ ആ സമയത്ത് സെപ്റ്റംബർ 23 സൂര്യരശ്മികൾ എവിടെ പതിക്കും, ഭൂമധ്യരേഖയിൽ പതിക്കും, അവിടെ പകല് തുല്യമായിരിക്കും. അതായത് ഉത്തരാർദ്ധ ഗോളത്തിലും ദക്ഷിണാർദ്ധ ഗോളത്തിലും രാവും പകലും തുല്യമായിട്ടാണ് കാണുക. സമരാത്രി ദിനം വിഷുവം എന്ന് പറയുന്നു. മാർച്ച് 21 മുതൽ സെപ്റ്റംബർ 23 വരെയുള്ള ഈ കാലയളവിൽ ഉത്തരാർദ്ധ ഗോളത്തിൽ എന്തായിരിക്കും, വേനൽക്കാലമാണ് അനുഭവപ്പെടുന്നത്. ഇനി സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 ആകുമ്പോഴേക്കും സൂര്യരശ്മികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമധ്യ രേഖയിൽ നിന്നും എങ്ങോട്ടേക്ക് വരും, ഡിസംബർ ദക്ഷിണാർദ്ധ ഗോളത്തിലേക്ക്. അതായത് സൂര്യന്റെ സ്ഥാനം ഭൂമധ്യ രേഖയിൽ നിന്നും ദക്ഷിണാർദ്ധ ഗോളത്തിലേക്ക് നീങ്ങുന്നു. ഡിസംബർ 22 ആകുമ്പോ സൂര്യന്റെ സ്ഥാനം ദക്ഷിണായന രേഖക്ക് മുകളിലായിരിക്കും. ഈ ദിവസത്തെ നമുക്ക് പറയാം ശൈത്യ അയനാന്ത ദിനം എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെയുള്ള ഈ കാലഘട്ടത്തിലായിരിക്കുന്നത് ഹേമന്തകാലം എന്ന് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ പറഞ്ഞല്ലേ സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 ആകുമ്പോഴേക്കും സൂര്യന്റെ ആ സ്ഥാനം ദക്ഷിണാർദ്ധ ഗോളത്തിലേക്കാകുന്നു. ഈ സമയത്ത് ദക്ഷിണാർദ്ധ ഗോളത്തിൽ പകലിന്റെ ദൈർഘ്യം കൂടുതലും രാത്രിയുടെ ദൈർഘ്യം എന്തായിരിക്കും കുറവുമായിട്ടാണ് നമുക്ക് കാണാനെ സാധിക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ഡിസംബർ 22 മുതൽ മാർച്ച് 21 വരെ, അതായത് സൂര്യന്റെ സ്ഥാനം ദക്ഷിണായന രേഖയിൽ നിന്നും എങ്ങോട്ടേക്ക് നീങ്ങുന്നു, ഭൂമധ്യ രേഖയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അപ്പൊ അവിടെ എന്തായിരിക്കും, ഉത്തരാർദ്ധ ഗോളത്തിലും ദക്ഷിണാർദ്ധ ഗോളത്തിലും പകലിന്റെ ദൈർഘ്യം തുല്യമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് പറയാനുള്ളത് വസന്തകാലവും ഹേമന്തകാലവും നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ എന്തായിരിക്കും ഉത്തരാർദ്ധ ഗോളത്തിൽ പൊതുവെ എന്താണ് വസന്തകാലമാണ് അനുഭവപ്പെടുന്നത്. അപ്പോ ശൈത്യകാലത്തിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, ശൈത്യകാലത്തിൽ നിന്നും വേനൽക്കാലത്തിലേക്കുള്ള ഒരു മാറ്റത്തിന്റെ കാലമാണ് എന്ത് പറയുന്നത്, വസന്തകാലം എന്ന് പറയുന്നത്. ഈ സമയത്താണ് ചെടികളൊക്കെ തളിർക്കുന്നതും അതുപോലെ പുഷ്പിക്കുന്നതും മാവുകളൊക്കെ പൂക്കുന്നതും പ്ലാവുകളിലൊക്കെ ചക്ക ഉണ്ടാകുന്നതും ഈ ഒരു വസന്തകാലത്തിന്റെ സവിശേഷതയാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ഉത്തരാർദ്ധ ഗോളത്തിൽ പൊതുവെ നമുക്ക് ഏത് കാലം അനുഭവപ്പെടുന്നത്, വസന്തകാലം അനുഭവപ്പെടുന്നത്. അപ്പൊ ഒന്നും കൂടെ നോക്കുക, ശൈത്യകാലത്തിൽ നിന്ന് ഉഷ്ണകാലത്തിലേക്കുള്ള ഒരു മാറ്റത്തിന്റെ കാലമാണ് വസന്തകാലം. ചെടികൾ തളിക്കുന്നു, പുഷ്പിക്കുന്നു, മാവ് പൂക്കുന്നു, പ്ലാവുകളിൽ ചക്കയുണ്ടാകുന്നു, ഇവയൊക്കെ ഈ വസന്തകാലത്തിന്റെ സവിശേഷതയാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഉത്തരാർദ്ധ ഗോളത്തിലെ വസന്തകാലം അനുഭവപ്പെടുന്നത്. ഇനി എന്താണ് ഹേമന്തകാലം നോക്കാം. വേനൽക്കാലത്ത് നിന്നും ശൈത്യകാലത്തിലേക്കുള്ള ഒരു മാറ്റത്തിന്റെ കാലമാണ് ഹേമന്തകാലം. ഈ സമയത്ത് അന്തരീക്ഷ ഊഷ്മാവ് എന്ത് ചെയ്യുന്നുണ്ട്, കുറയുന്നുണ്ട്. പകലിന്റെ ദൈർഘ്യം കുറയും, അപ്പൊ രാത്രിയുടെ ദൈർഘ്യം എന്ത് ചെയ്യുന്നുണ്ട്, കൂടുന്നുണ്ട്. മരങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, ഇല പൊഴിയുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോ എന്തൊക്കെയാണ് സവിശേഷതകള്, പകലിന്റെ ദൈർഘ്യം കുറഞ്ഞ്, രാത്രിയുടെ ദൈർഘ്യം കൂടുന്നു, അന്തരീക്ഷ ഊഷ്മാവ് കുറയുന്നു, മരങ്ങളെല്ലാം ഇല പൊഴിയുന്നു. നമുക്ക് ഈ ഹേമന്തകാലം ഏതൊക്കെ മാസങ്ങളിലാണ് കാണപ്പെടുന്നത്, ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഉത്തരാർദ്ധ ഗോളത്തിൽ എന്ത് ചെയ്യുന്നത്, ഹേമന്തകാലം നമുക്ക് കാണപ്പെടുന്നത്. അപ്പോ ഉത്തരാർദ്ധ ഗോളത്തിൽ ഹേമന്തകാലം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏതൊക്കെ മാസങ്ങളിലാണ്, ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. ഇനി നമ്മൾ പറഞ്ഞില്ലേ മുകളിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയാണ് സൂര്യന്റെ അയനം, ഇത് എവിടെ മുതൽ എവിടം വരെ ഏതൊക്കെ മാസങ്ങളിലാണോ അറിയുന്നത്. ഇപ്പൊ മാർച്ച് 21 മുതൽ ജൂൺ 20 ഭൂമധ്യ രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക്. അപ്പൊ ഉത്തരാർദ്ധ ഗോളത്തിൽ നമ്മൾ പറഞ്ഞു വസന്തകാലം, അപ്പൊ ദക്ഷിണാർദ്ധ ഗോളത്തിൽ ഇതിന് നേരെ ഒപ്പോസിറ്റ് ആവും എന്തോ ഹേമന്തകാലം.
ഇനി June 21 മുതൽ September 23 വരെ നമ്മൾ പറഞ്ഞു ഉത്തരായന രേഖയിൽ നിന്നും ഭൂമധ്യ രേഖയിലേക്കാണ് സൂര്യൻ അയനം ചെയ്യുന്നത്. ഗ്രീഷ്മ ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മമായിരിക്കും, ദക്ഷിണാർദ്ധഗോളത്തിൽ അപ്പൊ ശൈത്യം. അപ്പൊ ഈ ഒരു പട്ടിക ഉണ്ടല്ലോ, ഈ ഒരു പട്ടിക എന്ത് ചെയ്യാ, നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇതിൽ നിന്ന് എക്സാമിന് ഒരുപാട് ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നതാണ്. ഇനി നമ്മൾ പറഞ്ഞില്ലേ സൂര്യന് അതിന്റെ അയനത്തിന് അയനവും അതിനനുസൃതമായിട്ട് അർദ്ധഗോ ഉത്തരാർദ്ധഗോളത്തിനും ദക്ഷിണാർദ്ധഗോളത്തിലൊക്കെ ഋതുക്കളുടെ ആവർത്തനവും അതിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ എന്ത് ചെയ്തു നമ്മളെല്ലാം പറഞ്ഞു. ഇനി നമുക്ക് ഇതിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ള രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഉത്തരായനം എന്താണെന്നും മറ്റൊന്ന് ദക്ഷിണായനം എന്താണെന്നും. ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെയാണ് എന്ന് പറയുന്നത് ഉത്തരായനം എന്ന് പറയുന്നത്. അതായത് December 22 അതാണല്ലേ ദക്ഷിണായന രേഖ. അപ്പോ ആ ദക്ഷിണായന രേഖ December 22 നിന്ന് June 21 ആ ഒരു കാലയളവിലുള്ള സൂര്യന്റെ അയനം, ആ അയനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഉത്തരായനം എന്ന് പറയുന്നത്. ഇനി എന്താണ് ദക്ഷിണായനം? ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെയാണ് ഇത് പറയുന്നത് ദക്ഷിണായനം എന്ന് പറയുന്നത്. അതായത് ഉത്തരായന രേഖയിൽ എന്ന് പറയുമ്പോൾ June 21 മുതൽ എത്ര വരെ December 22 വരെയുള്ള സൂര്യന്റെ അയന അല്ലെ ആ ഒരു കാലം, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ദക്ഷിണായനം എന്ന് പറയുന്നത്. അപ്പോ ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ദക്ഷിണായനം എന്ന് വിളിക്കുന്നു. അപ്പോ നമ്മുടെ ഈ ക്ലാസ്സുകളിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അയനം പറഞ്ഞു, അതിന്റെ സ്ഥാനങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞു, മാസങ്ങള്, അതുപോലെ ഗ്രീഷ്മായനാന്തം, ശൈത്യായനാന്തം, വസന്തം, ഹേമന്തം, ഉത്തരായനം, ദക്ഷിണായനം, ഇവയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മൾ ഇന്ന് ഈ പാഠഭാഗത്തില് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവയൊക്കെ എന്ത് ചെയ്യാ, നന്നായി ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് പാഠഭാഗം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക, എല്ലാവർക്കും അറിയാം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കണം.